നമസ്കാരം. ഇന്ത്യ ചൈന അതിർത്തിയിൽ മുൻപെങ്ങുമില്ലാത്ത വിധം പ്രശ്നങ്ങൾ വഷളായ അവസ്ഥയാണ്. ഇന്ത്യൻ സൈന്യവും ചൈനീസ് സൈന്യവും യുദ്ധസ്ഥിരായി മുഖാമുഖം നിൽക്കുന്ന സാഹചര്യമാണ്. ഇവിടെ പ്രശ്നപരിഹാരത്തിനായി വിവിധ തലങ്ങളിലായി ശക്തമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനിടെ തന്നെ ഇന്ത്യയിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനുള്ള ഒരു ക്യാമ്പയിനും ശക്തമായി നടക്കുകയാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങൾ മാത്രമല്ല സ്മാർട്ട് ഫോണുകളിലെ ചൈനീസ് ആപ്പുകളും ഡിലീറ്റ് ചെയ്യണം എന്നാണ് പ്രചാരണം നടക്കുന്നത്. നമുക്കറിയാം ടിക്ടോക്ക് പോലെയുള്ള ജനപ്രീതിയുള്ള പല ആപ്പുകളും മെയ്ഡ് ഇൻ ചൈനയാണ്. ഇപ്പോൾ എന്തായാലും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കം കൊടുമ്പേറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ചൈനീസ് ഉൽപ്പന്ന ബഹിഷ്കരണം എന്ന ആഹ്വാനം വരുന്നത്. ബാബ രാംദേവിനെയും മാക്സേ അവാർഡ് ജേതാവായ സോനം വാങ്ചക്കിനെയും പോലുള്ള പ്രമുഖരും ഈ ആഹ്വാനത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് വലിയ ജനപ്രീതി ലഭിച്ച ഒരു ഇന്ത്യൻ ആപ്പിനെ ഗൂഗിൾ ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നീക്കം ചെയ്ത വാർത്ത വരുന്നത്. പ്ലേ സ്റ്റോറിൽ തരംഗമായ റിമൂവ് ചൈന ആപ്സ് എന്ന ആപ്പാണ് ഇപ്പോൾ ഗൂഗിൾ നീക്കം ചെയ്തത്. ആൻഡ്രോയിഡ് ഫോണുകളിലെ ചൈനീസ് നിർമ്മിത ആപ്ലിക്കേഷനുകൾ സ്കാൻ ചെയ്ത് ലിസ്റ്റ് ചെയ്യുകയും അൺഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യുന്ന ആപ്പായിരുന്നു ഇത്. ഈ ആപ്പ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി 50 ലക്ഷത്തിലധികം ആളുകളാണ് ഡൗൺലോഡ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഈ ആപ്പിനെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ഗൂഗിളിൻ്റെ ഡിസെപ്റ്റീവ് ബിഹേവിയർ നിയമങ്ങൾ അനുസരിച്ച് ഒരു ആപ്ലിക്കേഷന് മറ്റൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ നീക്കം ചെയ്യാൻ ഉപയോക്താക്കളെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. ഈ പോളിസി റിമൂവ് ചൈന ആപ്സ് ലംഘിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഒഴിവാക്കിയത് എന്നാണ് ഗൂഗിൾ നൽകുന്ന വിശദീകരണം. റിമൂവ് ചൈന ആപ്സിൻ്റെ നിർമ്മാതാക്കൾ ജയ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വൺ ടച്ച് ആപ്പ് ലാബ്സ് ആണ്. ഗൂഗിൾ പ്ലേയിൽ നിന്ന് ആപ്പ് ഒഴിവാക്കിയ കാര്യം ആപ്പ് നിർമ്മാതാക്കൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചൈനീസ് ഡെവലപ്പർമാർ നിർമ്മിച്ച ആപ്ലിക്കേഷനുകൾ നീക്കം ചെയ്തതിന് ധാരാളം ആളുകൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും തങ്ങളുടെ ആപ്പ് ഏതെങ്കിലും ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയോ നിർബന്ധിക്കുകയോ ചെയ്യാൻ വേണ്ടി നിർമ്മിച്ചതല്ല എന്നാണ് വൺ ടച്ച് ആപ്പ് ലാബ്സ് പറയുന്നത്. ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് എടുത്തു കളഞ്ഞെങ്കിലും മറ്റ് ആപ്പ് സ്റ്റോറുകളിലെല്ലാം ഈ ആപ്പ് ലഭ്യമാണ്. ആപ്പ് ഏറെക്കുറെ വൈറലായി കഴിഞ്ഞ ശേഷമാണ് പ്ലേ സ്റ്റോറിൽ നിന്ന് പിൻവലിച്ചതും. അതുകൊണ്ട് തന്നെ ആപ്പ് ഇപ്പോഴും ആളുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട് എന്നാണ് വിവരം. എന്തായാലും ചൈനീസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനം കത്തിക്കാളി നിൽക്കുന്ന സമയമായതുകൊണ്ട് മറ്റ് ആപ്പുകളുടെ ഒന്നും സഹായമില്ലാതെ തന്നെ ചൈനീസ് ആപ്പുകൾ അൺഇൻസ്റ്റാൾ ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട് എന്നാണ് വിവരം. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.